കുക്കാൻ പോവാട്ടോ. എവിടെ പോണേ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഹാഫ് ലീവ് ആണ്. ആ ഇതിന് വേണ്ടിട്ടല്ലേ ഈ ഒരു പിങ്ക് ബ്ലോസം ഔട്ട്ഫിറ്റ് അയച്ചേ? അതൊക്കെ റെഡി അല്ലേ? അത് ശരി. എന്നാല് ഇതിങ്ങനെ കൊണ്ടുപോയല്ലേ, ഒന്ന് ഇട്ടിട്ട് ആ കസ്റ്റമേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. നമ്മൾ പിങ്ക് ബ്ലോസത്തിൽ ഇതുവരെ കാണാത്തൊരു പാറ്റേണിലാണ് ഈ ഔട്ട്ഫിറ്റ് ചെയ്തിട്ടുള്ളത്. കാംബ്രിക് കോട്ടണിൽ ഒരു എയർലൈൻ ഫിറ്റിലാണ് നമ്മൾ ഈ ഔട്ട്ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ രണ്ട് സൈഡിലും നമ്മൾ ഇൻവെർട്ടഡ് പ്ലീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സെയിം ഇൻവെർട്ടഡ് പ്ലീറ്റ് തന്നെ പുറകിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഒരു ബ്യൂട്ടിഫുൾ ഗ്യാദേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ബാൻഡും നെക്ക് ബാൻഡും നമ്മൾ പിങ്ക് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിങ്ങിൽ നമ്മൾ ഫേസിങ് ആഡ് ചെയ്തിട്ടുണ്ട്, സെയിം പിങ്കിൽ തന്നെ. ബോട്ടം നമ്മൾ സ്ട്രൈറ്റ് ഫിറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു ദുപ്പട്ടയും അതിലേക്ക് വൈറ്റ് പൈപ്പിംഗ് കൂടി വന്നപ്പം ഔട്ട്ഫിറ്റ് സൂപ്പർ ആയിട്ടുണ്ട്.